പലർക്കും പല തരത്തിലായിരിക്കും മഴയോർമ്മകൾ. ചിലർക്ക് മഴ സന്തോഷവും സമാധാനവുമൊക്കെ ആണെങ്കിൽ മറ്റു ചിലർക്ക് അത് ദുഃഖവും വേദനയുമാണ്. സന്തോഷം, ദുഃഖം എന്നീ രണ്ട് വികാരങ്ങളെയും മനുഷ്യർ മഴയുമായി താരതമ്യം ചെയ്യാറുള്ളത് ശ്രദ്ധിക്കാറുണ്ടോ? പല പല സിനിമകളിലും പാട്ടുകളിലും ചില രംഗങ്ങളുടെ വ്യാപ്തി പ്രേക്ഷകരെ മനസ്സിലാക്കി കൊടുക്കാൻ മഴയെ ഒരു മെറ്റഫറായി ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ദേവദൂതൻ എന്ന സിനിമയിലെ എൻ ജീവനെ എന്ന് തുടങ്ങുന്ന പാട്ട് തുടങ്ങുന്നത് തന്നെ മഴയിലാണ്. ഏഞ്ചലീന ഇഗ്നേഷ്യസ് എന്ന കഥാപാത്രത്തെ മഴയുമായി ചേർത്ത് വച്ചിരിക്കുന്നു. അതുപോലെ എന്ന് നിൻ്റെ മൊയ്തീൻ എന്ന സിനിമയിൽ പല സീനുകളിലും മഴ പ്രധാന അതിഥിയാണ്. ഉമ്മക്കുലുസു മരിച്ചെന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കെ പെട്ടെന്ന് വന്നു പെരുമഴ. ഉമ്മയോ ചിക്കനകത്തു തിരഞ്ഞു ചെന്നു, വില്ലൊടിഞ്ഞെന്ന് ചിണുങ്ങിക്കരഞ്ഞിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടിമേലെ നിവർത്തി വെച്ചു. ഉമ്മക്കൊലുസു മരിച്ചെന്ന് രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നതുമില്ല. മലയാള സാഹിത്യത്തിലെ തന്നെ വിഖ്യാതമായ റഫീഖ് അഹമ്മദ് എന്ന പ്രതിഭയുടെ തൂലികത്തുമ്പിൽ നിന്ന് ഉറവെടുത്ത തോരാമഴ എന്ന കവിതയാണ്. വൈകാരികതയുടെ വേലിക്കെട്ടുകൾ മനസ്സിനെ വരിഞ്ഞു മുറുക്കാതിരുന്ന കാലത്ത് പാടിക്കേട്ട ഈ കവിത മറക്കാനാവും. ഉമ്മക്കൊലുസുവിൻ്റെ ഉമ്മയുടെ മനസ്സിൽ ഒരിക്കലും തോരാത്ത ആ മഴ മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നൊമ്പരമായി തുടരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, മനുഷ്യൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന മഴയെക്കുറിച്ചിട്ടുള്ള ഒരു പിടി നല്ല ഗാനങ്ങളെക്കുറിച്ചാവട്ടെ ഇന്നത്തെ വർത്തമാനം. മലയാളത്തിൽ മഴപ്പാട്ടുകൾ അനവധിയാണ്. വരണ്ട മണ്ണിനെ പെയ്തുണർത്തിയ ഒരു പാട്ട് ഓർക്കാൻ പറഞ്ഞാൽ ONV കുറുപ്പിൻ്റെ വരികൾക്ക് ബോംബെ രവി സംഗീതം നൽകിയ ധും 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 ധുമിനാദം നാദം നാദം എന്ന ഗാനം മനസ്സിൽ ഓടിയെത്തില്ലേ? സിനിമകളിലെ മഴയെപ്പറ്റി ഓർക്കുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു പാട്ടാണ് വൈശാലിയിലെ ഈ പാട്ട്. മഴയെ കാത്തിരുന്ന് വരൾച്ച മൂലം വലഞ്ഞ ഒരു രാജ്യത്ത് മഴ പെയ്യ്ക്കാനെത്തുന്ന മുനികുമാരൻ്റെയും അവനെ പ്രണയത്തിൽ കുരുക്കി തൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന പെൺകുട്ടിയുടെയും കഥ പറയുന്ന വൈശാലി എന്ന സിനിമയിലെ പാട്ടാണ്. ഇനി പ്രണയത്തെ മഴയോട് ചേർത്ത് വെച്ച രസികനിലെ മഴപ്പാട്ട് പാടാം. മമ്മ മമ്മ മാറി മഴയെ കാറ്റടിച്ചു കത്താതടി, മുത്തി മുത്തി മുത്തം വെച്ച് മുത്തെടുത്ത് പോവാതെടി. ശിവൻകുട്ടിക്ക് കരിഷ്മ എന്ന പെൺകുട്ടിയോട് തോന്നുന്ന പ്രണയമാണ് ഇവിടെ മഴ. തൻ്റെ മനസ്സിൽ തോരാതെ പെയ്യുന്ന പ്രണയത്തിൻ്റെ മാരിമഴയോടൊപ്പം സന്തോഷവാനായി നിൽക്കുന്ന നായകനെ ഈ പാട്ടിൽ നമുക്ക് കാണാൻ കഴിയും. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് വിദ്യാസാഗർ ഈണമിട്ട ഈ പാട്ട് ഇന്നും മലയാളികളുടെ നാവിൽ തത്തിക്കളിക്കുന്നു. സ്പിരിറ്റ് എന്ന സിനിമ സമ്മാനിച്ച ഒരു മഴപ്പാട്ടുണ്ട്. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പാട്ട്. സിദ്ധാർത്ഥൻ എന്ന സുഹൃത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന മീര, രഘുനന്ദൻ എന്നിവരുടെയും ആ വേദനയിൽ ആശ്വാസമായെത്തുന്ന അവരുടെ പഴയ പ്രണയത്തെയും മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ എന്ന ഈ ഗാനത്തിൽ വളരെ ഭംഗിയായി ആവിഷ്കരിച്ചിരിക്കുന്നു. 2013 കാലയളവിൽ രാവിലെ ബസ്സിലൊക്കെ കയറി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പലരുടെയും മൊബൈൽ ഫോണിൽ കേട്ട് ഇഷ്ടപ്പെട്ടു പോയൊരു പാട്ടായിരുന്നു പട്ടം പോലെ എന്ന സിനിമയിലെ മഴയേ തൂമഴയേ വാനം തൂകുന്ന പൂങ്കുളിരേ, വാനം തൂകുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലേ. എം ജയചന്ദ്രൻ ഈണമിട്ട ഈ പാട്ട് എഴുതിയിരിക്കുന്നത് സന്തോഷ് വർമ്മയാണ്. കാർത്തികേയൻ, റിയ എന്നിവരുടെ പ്രണയം ഈ പാട്ടിലൂടെ വളരെ മനോഹരമായി കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ സംവിധായകൻ അളഗപ്പൻ. പ്രണയനിർഭരമായ സന്ദർഭങ്ങളിൽ ഈ പാട്ട് എല്ലാവർക്കും ഒരു മധുരമുന്തിരി തന്നെയാണ്. ഇപ്പോഴും ഈ പാട്ടിന് അന്നുണ്ടായിരുന്ന അതേ സ്വീകാര്യത തന്നെയാണുള്ളത്. അന്നത്തെ കാലത്ത് പിന്നണി ഗായകനായിരുന്ന ഹരിചരൺ പോയിട്ടുള്ള എല്ലാ വേദികളിലും പാടിയിരുന്ന ഒരു പാട്ടായിരുന്നു ഇത്. തീർന്നിട്ടില്ല. ഇതുപോലെ മഴയെ വളരെ മനോഹരമായി വർണ്ണിച്ചിട്ടുള്ള പാട്ടുകൾ മലയാളത്തിൽ ധാരാളമുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമോ?